നമസ്കാരം. വടക്കമ്പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് ഡെവലപ്മെൻറ്റ് കോർഡിനേഷൻ സെല്ല് രൂപീകരിച്ചു. ആദ്യപടിയായി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം നഗരസഭ ചെയർപേഴ്സൺ പ്രഭാവതി ടീച്ചർ നിർവഹിക്കുകയുണ്ടായി. കൂട്ടുകാരോട് വർത്തമാനം പറയുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവന്നൊക്കെ ചോദിക്കാം, നമുക്ക് ഇംഗ്ലീഷ് ചോദിച്ചു പഠിക്കാം അല്ലേ. എല്ലാ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളെ മികവുറ്റതാക്കാൻ, എല്ലാ തരത്തിലും കഴിവുള്ള കുട്ടികളാക്കി മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ഈ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ഇത്തരം ക്ലാസ്സുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കണ ഈ ചേട്ടന്മാരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നാലും വാശിയാണ്, നിങ്ങളെ ഒന്നാമനാക്കണം. കാരണം ഈ സ്കൂൾ നമ്മുടെ ഒന്നാമത്തെ സ്കൂളായ പറവൂരിലെ ഏറ്റവും മികച്ച സ്കൂളാണ് നമ്മുടെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ആ സ്കൂളിനെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ, നല്ല സ്കിൽ ഡെവലപ്മെന്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം മിടുക്കന്മാരായി വരാൻ വേണ്ടിയിട്ടാണ് ചേട്ടന്മാരൊക്കെ നമുക്ക് വേണ്ടി എന്താ പറയുക ഒരുപാട് സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ആ അവർ തരുന്ന സഹായങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം ആ അത് നമ്മൾ പഠിച്ച് നല്ല മിടുക്കരായി സമൂഹത്തിലേക്ക് നല്ല മാതൃകകളായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ കാലത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്കെങ്ങനെ പ്രാപ്തി ഉണ്ടാകും, ആ പ്രാപ്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് നമ്മുടെ ഭാഷയിൽ നാം നേടിയെടുക്കുന്നതായിട്ടുള്ള കരുത്താണ്. അത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന കാര്യത്തിലായാലും മലയാളം ഭാഷ സംസാരിക്കുന്ന കാര്യത്തിലായാലും ഹിന്ദി സംസാരിക്കുന്ന കാര്യത്തിലായാലും നമ്മുടെ ഒരു ത്രിഭാഷാ പാഠ്യപദ്ധതിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ മൂന്ന് ഭാഷയും ഭംഗിയായിട്ട് പഠിക്കുകയും കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു പോകാനായിട്ടുള്ള ഒരു ശേഷി ഉണ്ടാകും. അതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നമ്മളിപ്പോൾ ആരംഭിക്കുന്നത്. ഒരു കാരണവശാലും ഈ കോഴ്സിൽ ചേരുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇതിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഗുണഗണങ്ങളും സ്വീകരിക്കപ്പെടാത്ത അന്തരീക്ഷം സൃഷ്ടിക്കില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും. അത്ര കർശനമായിട്ടുള്ള രീതിയിലാണ് കോഴ്സിൻ്റെ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജെ ഡി എസ് അക്കാദമിയുടെ പ്രധാന അധ്യാപകനായിട്ടുള്ള ജയദീപ് സാറിവിടെ അക്കാര്യങ്ങൾ നിങ്ങളുടെ വളരെ വിശദമായിട്ട് മനസ്സിലാക്കി തരും. മാത്രമല്ല ഈ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്കുണ്ടായിരിക്കേണ്ട ഒരു ബോധ്യം, അവരുടെ അച്ഛനമ്മമാർക്കുണ്ടായിരിക്കേണ്ട ബോധ്യം എന്ന് പറയുന്നത് ഏത് കാര്യവും പഠിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ആശയവിനിമയ സാധ്യതയുള്ള ഭാഷ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇംഗ്ലീഷ് വളരെ നന്നായി ഉപയോഗിക്കേണ്ടി വരും. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ പലപ്പോഴും ഇംഗ്ലീഷിലായിരിക്കാം ഇൻ്റർവ്യൂ നടത്തുന്നത്, അഭിമുഖം നടത്തുന്നത്. അപ്പോൾ വളരെ നന്നായി ഇംഗ്ലീഷ് പറയാനും അത് നിങ്ങളുടെ ആശയങ്ങൾ മനസ്സിലുള്ളത് മറ്റുള്ളവർ ബോധ്യപ്പെടുത്താനും കഴിയുന്ന വിധത്തിൽ മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാം പഠിച്ച് നല്ല കുട്ടികളാണ്. അങ്ങനെ നമ്മുടെ ഈ പറയുന്ന 150-ാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ സ്കൂള്. 150 വർഷമായി ഈ സ്കൂള് തുടങ്ങിയിട്ട്. ഇനിയുള്ള കാലം ഒരു പുതിയ ചരിത്രം നിങ്ങളായിട്ട് സൃഷ്ടിക്കണം. എന്ന് പറഞ്ഞാൽ പണ്ട് 3000-4000 കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളാണിത്. ആ വിധത്തിൽ വളരുകയും അതോടൊപ്പം ഇവിടെ നിന്ന് പുറത്തു വരുന്ന നിങ്ങൾക്കറിയാം ഇപ്പോൾ പ്രബോധേന്ദ്രൻ സാറ്, RVG മേനോൻ, കേശവദേവ്, N.ശിവൻപിള്ള, സഹോദരൻ അയ്യപ്പൻ, അതുപോലുള്ള പ്രമുഖരായ ആളുകൾ പഠിച്ച സ്കൂളാണിത്. അത് നിങ്ങളിൽ ഓരോരുത്തരും അതുപോലുള്ള വലിയ വ്യക്തികളായി മാറണം, മഹാന്മാരായി മാറണം, വലിയ സാഹിത്യകാരന്മാർ, വലിയ സ്പോർട്സ് താരങ്ങൾ, വലിയ പ്രഭാഷകർ അതുപോലുള്ളവരായി മാറണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനു പറ്റിയൊരു പുതിയ അന്തരീക്ഷം ഇപ്പോൾ നമ്മുടെ സ്കൂളിലുണ്ട്. ആ അന്തരീക്ഷം നിങ്ങൾ നന്നായി ഉപയോഗിക്കണം. നമ്മൾ 5, 7, 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്കായി കുട്ടികളുടെ വിവിധ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് 6-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. ക്ലാസ് നയിക്കാൻ എത്തിയിരിക്കുന്നത് ശ്രീ ജയദീപ് അക്കാഡമിയിലെ ശ്രീ ജയദീപ് സാറാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ നാരായൺ സാറിൻ്റെ ഫാമിലിയാണ്. പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾക്ക് കിട്ടുന്ന ഈ അവസരങ്ങൾ കൃത്യമായി നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് നന്നായി, നമ്മളിപ്പോ ഈ ഒരു പ്രായത്തിൽ നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏത് ലെവലിലും എത്താൻ സാധിക്കും.
അത് വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് നല്ലൊരു ഫൗണ്ടേഷൻ. അതായത് ലാംഗ്വേജിലായാലും മാത്സിലായാലും ഏതൊരു സബ്ജക്റ്റിലും ചെറിയ പ്രായത്തിൽ കിട്ടുന്ന ഒരു ഫൗണ്ടേഷൻ, അത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ടോപ്പ് ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇന്ന് എനിക്ക് ക്ലാസ് 5 to 12 വരെ കുട്ടികളുണ്ട് ജേഴ്സ് അക്കാഡമിയിൽ ഓൺലൈനായിട്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ചേഞ്ച് വന്നിട്ടുള്ളത് ക്ലാസ് 5 കുട്ടികളാണ്. കാരണം അവരുടെ ഗ്രാസ്പിംഗ് പോലെ പെട്ടെന്ന് തന്നെ അവരത് ക്യാച്ച് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ബോയ്സ് സ്കൂളിൽ ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഏറ്റവും ലോ ലെവലിൽ, അതായത് ക്ലാസ് 5 കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ ക്ലാസ് നൽകാൻ സാധിക്കും. ആ ട്രെയിനിങ് ഞങ്ങൾക്ക് കുറെ കൂടി ബെറ്റർ ലെവലിലേക്ക് മാറ്റാൻ സാധിക്കും. പറവൂരിൽ നിന്നും മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. ഞാൻ CJ ജോയ്, ലൈഫ് കോച്ച് റിപ്പോർട്ടർ.